എന്താ എല്ലാവരും ഉറങ്ങുകയാണോ? ഇനി മൗനം മതിയാക്കി ഉണരേണ്ട സമയമാണ്. നമ്മുടെ വിയർപ്പിനും പരിശ്രമത്തിനും വില പറയാനുള്ള അവകാശം അത് ചോദിക്കേണ്ടതല്ല, ആവശ്യപ്പെടാനുള്ളതാണ്. നാം അടിമകളല്ല, ജീവിതം നയിക്കാൻ അർഹരായ മനുഷ്യരാണ്. ഈ വിദേശ മണ്ണിൽ നമ്മൾ ചെയ്യുന്ന തൊഴിൽ ചെറുതല്ല, അത് ആയിരക്കണക്കിന് ആളുകളുടെ ശ്വാസമാണ്. നമ്മുടെ നിശബ്ദത മറ്റൊരാളുടെ ലാഭമാകാതിരിക്കാൻ നമുക്ക് തന്നെ മുന്നോട്ട് വരാം. ആരും നമ്മെ രക്ഷിക്കാൻ വരില്ല, നമ്മളാണ് നമ്മളെ രക്ഷിക്കേണ്ടത്. പ്രതീക്ഷ നഷ്ടപ്പെട്ടാൽ പ്രസ്ഥാനങ്ങൾ മരിക്കും, ധൈര്യമുണർന്നാൽ ചരിത്രം എഴുതപ്പെടും. നമ്മുടെ ശബ്ദം ആരെയും എതിർക്കാനല്ല, നീതിയെയും മാനത്തെയും തേടാനാണ്. ചെറിയൊരു തീപ്പൊരി മതി നീതി വീണ്ടും തെളിയാൻ. മൗനം കെടുത്തിയാൽ മാറ്റം ആരംഭിക്കും. ഒരുമിച്ചാൽ നമുക്ക് അതിർവരമ്പുകൾ പോലും മറികടക്കാം. ഒരു വേതനമല്ല നമ്മൾ ചോദിക്കുന്നത്, ഒരു മാനവികതയാണ്. നമ്മുടെ ജീവിതം വിലയുള്ളതാണെന്ന് തെളിയിക്കാൻ ഇന്നാണ് സമയം. നമുക്ക് എഴുന്നേൽക്കാം, സംസാരിക്കാം,